നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന പത്രപ്രവർത്തകനായ ഹരിഹരൻ എന്ന പേരുള്ള ഒരാൾ അദ്ദേഹം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കോവിഡ് ചികിത്സയുടെ മറവിൽ നടക്കുന്ന മനസാക്ഷിയില്ലാത്ത കൊലപാതകങ്ങൾ എന്നൊരു ഹെഡിങ്ങിലൊക്കെയായിരുന്നു ആ ഒരു വീഡിയോ അദ്ദേഹം ഇങ്ങനെ പുറലോകത്ത് എത്തിച്ചത്. അദ്ദേഹം തന്നെയാണ് ആ വീഡിയോയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നത്. അത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം അവിടെ നേരിട്ട് കണ്ട് അറിഞ്ഞ് അനുഭവിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ്. അത് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും രോഗികളെ കൈകാര്യം ചെയ്യുന്നതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്. നമ്മളത് ന്യൂസായിട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിനെപ്പറ്റി പല കോണിൽ നിന്നും ആ വീഡിയോയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും നിരവധി അഭിപ്രായങ്ങളാണ് പല നാനാ വശത്തു നിന്നും ആളുകൾ ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരുന്നത്. ആ കൂട്ടത്തിൽ തന്നെ അതിനെ എതിർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള ഒരാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. ഇന്നലെ ഇടുക്കിയിൽ നിന്ന് അയൽക്കാരനായ ജയൻചേട്ടൻ അയച്ചു തന്നപ്പോഴാണ് പഴയ സഹപ്രവർത്തനായ ഹരിഹരൻ്റെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റിയുള്ള വീഡിയോ കണ്ടത്. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നായിരുന്നു ജയൻചേട്ടന് അറിയേണ്ടിയിരുന്നത്. വീഡിയോയിൽ ഹരിഹരൻ ആരോപിക്കുന്ന പല കാര്യങ്ങളും അസംബന്ധങ്ങളാണെന്ന് ആദ്യം തന്നെ എൻ്റെ ചെറിയ അറിവുകൾ വെച്ച് മനസ്സിലായി. ഉടൻ തന്നെ മറ്റു ഡോക്ടർ സുഹൃത്തുക്കളുമായി സംസാരിച്ച് അതിലെ ഒരു കാര്യവും വസ്തുതയില്ലെന്ന് മനസ്സിലാക്കി വിശദാംശങ്ങൾ ജയൻചേട്ടന് അയച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ഈ വ്യക്തിയുടെ ടി സി രാജേഷ് സിന്ധു എന്നാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അങ്ങനെയാണ് തുടങ്ങുന്നത്. അദ്ദേഹം ഈ ഹരിഹരൻ്റെ പഴയ സഹപ്രവർത്തകനാണെന്നും അദ്ദേഹം പറയുന്നത് വസ്തുതാ വിരുദ്ധമാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു ഡോക്ടറും ഈ വീഡിയോയ്ക്കെതിരെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മനോജ് വെള്ളനാടെന്ന ആണ് ഡോക്ടർ. മനോജ് വെള്ളനാടെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയെപ്പറ്റി വളരെ വസ്തുതാവിരുദ്ധമായ ഒരു വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നും എഴുതണ്ട എന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ ഒരുപാട് പേർ വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിക്കുന്നുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ ചുരുക്കി പറയാമെന്ന് കരുതി. ഒരു ക്രൈം സ്റ്റോറി ആയിട്ടാണ് ഹരിഹരൻ എന്ന പേരുള്ള പഴയ ഒരു ജേർണലിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന ആൾ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. കോവിഡ് പോസിറ്റീവായി പേവാടി കിടക്കാൻ വന്ന അദ്ദേഹത്തെ എന്തിനാണെന്ന് അദ്ദേഹത്തിനും അറിയില്ല. ഐ സി യുവിൽ അഡ്മിറ്റ് ആക്കുന്നത് തൊട്ടാണ് കഥ തുടങ്ങുന്നത് എന്ന് തുടങ്ങിയാണ് ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റും തുടങ്ങുന്നത്. അദ്ദേഹവും ഈ ഹരിഹരൻ എന്ന വ്യക്തിയെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന രീതിയിലാണ് അദ്ദേഹവും പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ അദ്ദേഹം ഇങ്ങനെ പുറത്തുവിട്ട ആ ഒരു വീഡിയോ സമൂഹത്തിൽ വളരെയേറെ ചർച്ചാ വിഷയമായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി അദ്ദേഹം ആരോപിക്കുന്ന പോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം പറയുന്നത് പോലെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അവർക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയുകയും വേണം. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും വേണ്ടതാണ്. എന്തായാലും നമ്മൾ ആരുടെയും പക്ഷം പിടിക്കാനൊന്നുമില്ല. അദ്ദേഹം ഈ ഒരു മുതിർന്ന പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം കേരള കൗമുദിയിലും ഫ്ലാഷിലുമൊക്കെ വർക്ക് ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. 2015 വരെ ജോലിയിലുണ്ടായിരുന്നു. ഇപ്പോൾ വക്കീലായിട്ട് എൻറോൾ ചെയ്തിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഇങ്ങനെ ലൈവിൽ വന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. അതിൽ സത്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഉള്ള യാഥാർത്ഥ്യം അറിയാനുള്ള പൊതുവെ സാമാന്യ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതല്ല അദ്ദേഹം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞതെങ്കിൽ ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ട് അതിൽ ഒരു വിശദീകരണവും വരേണ്ടതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.